How do you order them? श्रुतिस्मृतिपुराणानाम् आलयं करुणालयं नमामि भगवत्पादशंकरं लोकशंकरं शंकरं शंकराचार्यं केशवं बादरायणं सूत्रभाष्यकृतौ वंदे भगवन्तौ पुनः पुनः ईश्वरो गुरुरात्मेति मूर्तिभेद विभागिने व्योमवद्व्याप्तदेहाय दक्षिणामूर्तये नमः। सदाशिवसमारंभां शंकराचार्यमध्यमां अस्मदाचार्यपर्यन्तां वंदे गुरुपरंपरां शिवं शिवकरं शांतं शिवात्मानं शिवोत्तमं शिवमार्गप्रणेतारं प्रणतोऽस्मि सदाशिवं। सर्वमंगलमांगल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यंबके गौरी नारायणि नमोस्तुते। सच्चिदानंदरूपाय विश्वोत्पत्यादिहेतवे तापत्रय विनाशाय श्रीकृष्णाय वयं नुमः। कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविंदाय नमो नमः। कृष्णाय वासुदेवाय देवकीनंदनाय च नंदगोपकुमाराय गोविंदाय नमो नमः। नमः पंकजनाभाय नमः पंकजमालिने नमः पंकजनेत्राय नमस्ते पंकजांग्रये। पीतांबरं करविराजितशंखचक्रकौमोदगी सरसिजं करुणासमुद्रं राधा सहायमति सुंदर मंदहासम वातालयेश मनीषम हृदि भावयामि वातालयेश मनीषम हृदि भावयामि। अज्ञानान्तर्गहन पतितान् आत्मविद्योपदेशैः त्रातुं लोकान् भवदवशिकातापसंपच्यमानान् मुक्त्वा मौनं वडविडविनो मूलतो निष्पदन्ति शम्भोर्मूर्तिश्चरति भुवने शंकराचार्यरूपा। शम्भोर्मूर्तिश्चरति भुवने शंकराचार्यरूपा। नारायण हरि ओम एल्लार्क्कुम नमस्कारम एल्लार्क्कुम सुप्रभातम शुभदिनम सुस्वागतम। शंकर स्तोत्र तरंगिणी परंपर 532 ദിവസത്തേക്ക് കടക്കുന്നെന്ന് ഏവർക്കും സുസ്വാഗതം। കന്നിമാസം 1-ാം തീയതിയാണെന്ന് അതിലേക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും। നല്ലൊരു മാസമായി ഭവിക്കട്ടെ। ഈ മാസം കഴിയുമ്പോഴേക്കെങ്കിലും എല്ലാം ഒന്ന് സാധാരണ നിലയ്ക്കാവാൻ പറ്റുമോ നമുക്ക് പ്രാർത്ഥിക്കാം। ദേവിയുടെ നവരാത്രി ഈ മാസം അവസാന ഭാഗത്താണ്। കൻ
കന്നിമാസാവസാനമായിട്ടാണ് നവരാത്രി വരുന്നത്. നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം ദേവിയെ നല്ലോണം ആരാധിക്കാനും മുറുക്ക പിടിക്കാനും. ദേവിയുടെ കാരുണ്യം കൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി വരട്ടെ. രോഗദുരിതങ്ങളൊക്കെ ശമിക്കട്ടെ ലോകത്തിൽ. ദേവിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്പാഷ്ടകം ചൊല്ലിക്കൊണ്ട് അമ്പയെ ആശ്രയിക്കാം. അപ്പോൾ അമ്പാഷ്ടകം ഇന്ന് മൂന്നാം ദിവസമാണ്. ഏവർക്കും സുസ്വാഗതം. അമ്പാഷ്ടകം ചൊല്ലാം, എന്നിട്ട് വരാം. മൂന്ന് ശ്ലോകങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. ഇന്ന് നാല് മുതൽക്കാണ് കാണാനുള്ളത്. നമുക്ക് നോക്കാം. ഓം ചേടീഭവന്നിഖിലഘാഢ്യേടീ കദംബതരുവാടീഷു നാഗിപടലീ കോടീരചാരുതര കോടീമണി കിരണ കോടീകരം വിദപദ പാടീരഗന്ധികുചാടീകവിത്തപരിപാടീമഗാധിപസുത ഘോടീകുലാദധികദാഢീമുദാരമുഖവീടീരസേനതനുതാം കൂലാതികാമിഭയതൂലാവലീ ജ്വലനകീലാനിജസ്തുതിവിദൗ കോലാഹലക്ഷപിതകാലാമരീ കുശല കീലാലപോഷണനഭാ സ്ഥൂലാകുചേ ജലദനീലാകചേ കലിതലീലാകദംബവിപിനേ ശൂലായുധ പ്രണതിശീലാവിബാധു ഹൃദി ശൈലാതിരാജതനയാ യത്രാശയോലഗതി തത്രാഗജാവസതു കുത്രാഭി നിസ്തുലശുകാ സുത്രാമകാലമുഖസത്രാശനപ്രകര സുത്രാണകാരി ചരണാ ഛത്രാനിലാതിരയ പത്രാഭിരാമഗുണ മിത്രാമരീ സമവദൂ കുത്രാസഹന്മണി വിചിത്രാകൃതി സ്ഫുരിത പുത്രാദിദാന നിപുണാ ദ്വൈപായന പ്രഭൃതി ശാപായുധ ത്രിദിവ സോപാനധൂളി ചരണാ പാപാപഹ സ്വമനുജാപാനുലീന ജനതാപാപ നോദ നിപുണാ നിപാലയാസുരഭിദുപാളകാ ദുരിതകുപാദുദഞ്ചയതുമാം രൂപാഭികാശികരി ഭൂപാലവംശമണിദീപായിത ഭഗവതീ യാളീഭിരാത്മതനു താളീ സകൃത് പ്രിയകപാലീഷു കേലദിഭയ വ്യാലീനകുല്യസിത ചൂളീബരാചരണ ധൂളീലസന്മുനിവരാ ബാളീഭൃതി സ്രവസി താളീദലം വഹതി യാളീകശോഭിതിലക സാളീകരോതു മമ കാളീമന സ്വപദ നാളീക സേവന വിദൗ ന്യങ്കാകരേ വപുഷി കങ്കാലരക്തപുഷി കങ്കാദിപക്ഷി വിഷയേ ത്വം കാമനാമയസി കിം കാരണം ഹൃദയ പങ്കാരി മേ ഹി ഗിരിജാം ശംഗാശിലാനിശിതടങ്കായമാനപദ സംഗാസമാന സുമനോ ജങ്കാരിമാനതതിമംഗാനുപേദശശി സംഗാശ സംഗാശിവ സംഗാശിവക്ത്രകമലാം
கம்பாவதி சமவிடம்பாகளே நனவ தும்பாபவீன சவிதா சம்பாஹுளேய சசிபிம்பாபிராம முக சம்பாதிதஸ்தனபராம் அம்பா குரங்க மத ஜம்பாள ரோஜிரிஹ லம்பாள காவி திசதுமே பிம்பாதரம் வினத சம்பாயுதாதினி குறும்பா கதம்ப விபினே இந்தான கீரமணி பந்தாபவே ஹிருதய பந்தாவதி வரசிகா சந்தாவதி புவன சந்தாரணே பியமிருத சிந்தாவுதார நிலையா கந்தானுபானு முகுரந்தாளி வீத கச்சபந்தா சமர்ப்பயது மே சம்தாம பானுமதி சந்தானமாசுபத சந்தானமப்யகசுதா இதி ஸ்ரீமத் சங்கராச்சாரிய விரசிதம் அம்பாஷ்டகம் சம்பூர்ணம். ஹரி ஓம். நாராயணம். நாராயணம். அம்பாஷ்டகம் வளர மனோகரமாக எட்டு ஸ்லோகங்களாக்கோ அம்பாஷ்டகம். இது தான் இன்டர்நெட்டில் நோக்கம்போ குறச்சுகூடி அடீஷனல் உள்ள வெர்ஷன்ஸும் உண்டு. 13 ஸ்லோகங்களுள்ள அம்பாஸ்துதி, அப்போ அஷ்டகம் அல்லாதாகும். அம்பாஸ்துதி என்ன பேரில் இதே ஆதத்தை எட்டு ஸ்லோகங்கள் தான், பின்னொரு அடீஷனல் 5 ஸ்லோகம் கூட உண்டு இதே ரீதி. அப்போ அது எந்த அம்பாஸ்துதி என்னாயி, அஷ்டகம்னு பயன் பற்றலோ. 13 ஸ்லோகங்கள், அப்போ அங்கே ஒரு வெர்ஷனும் அவைலபிளான. அப்போ அம்பாஸ்துதி ஆயிருக்கானு சரி, காரணம் அம்பாஷ்டகம் வேறு உண்டோ. அப்போ அது அம்பாஸ்துதி ஆயிருக்காம், 13 ஸ்லோகங்கள் உண்டாயிருக்காம். காரணம் சமானமாயிட்டுள்ள 5 ஸ்லோகங்கள் கூடி கூட்டிட்டு, அது பின்னீடு நோக்கிட்டு ஞானது வெரிஃபை செய்து பரையா. இப்போ எந்தாலும் நமக்கு எடுத்து தொடங்கிய அஷ்டகம் பூர்த்தியாக்கு. ஆத்யம் அம்பாஷ்டகம் என்ன பேரில் தான் நமக்கு அது 8 ஸ்லோகங்களே ஆத்யம் பூர்த்தியாக்க. அப்போ இன்னே 2-3 ஸ்லோகங்களான கண்டது. தேவி நம்ம கரகவிஞ்சு வரனாய்டுள்ள பயமாக பஞ்சிக்கெட்டின் ஜலனகீலையான, அக்னிஜ்வாலையான. அதுபோல தன்னே ஸ்துதிக்கிற காரியத்தில் கோலாகலம் செய்து கொண்டு காலம் களையுன அமரிகளோட தேவஸ்திரீகளோட குசலம் குசலமாக கீலாலத்தை குசலமாக ஜலாசயத்தை போஷிப்பிக்கிற மேகமான தேவி. പിന്നെ ദേവി കുചേ സ്ഥൂല, വലിയ തടിച്ച സ്തനങ്ങളോട് കൂടിയവളും. കചേ ജലദനീല, മുടിയിൽ തലമുടി കറുത്ത കാർമേഘം പോലെ ഉള്ളതായിരിക്കുന്നു. കലിത ലീല കദംബ വിപിനെ, കദംബ വിപിനത്തിൽ ലീലകളെ ചെയ്യുന്നവളും. ശൂലായുധ പ്രണതിശീല, ശൂലായുധനായ ത്രിശൂലിയായ ഭഗവാനെ പ്രണാമം ചെയ്യുന്നത് ശീലമാക്കിയിട്ടുള്ളവളും ആയിട്ടുള്ള ശൈലാദിരാജതനയ, ആ പർവ്വതരാജൻ്റെ പുത്രി. ഹൃദി വിവാദു, എൻ്റെ ഹൃദയത്തിൽ പ്രകാശിക്കട്ടെ എന്ന് 2-ാമത്തെ ശ്ലോകത്തിലും പിന്നീട് 3-ാമത്തെ ശ്ലോകത്തിൽ എൻ്റെ മനസ്സ് എവിടെയൊക്കെ പോകുന്നു, എവിടെയൊക്കെ ഒട്ടുന്നുവോ അവിടെയൊക്കെ അഗജാ വസതു, ആ ഗിരിജ വസിക്കട്ടെ, പാർവതീദേവി വസിക്കട്ടെ. എത്ര കുത്രാഭി മമ ആശയ ലഗതി തത്ര തത്ര അഗജാ വസതു.
ദേവി നിസ്തുല ശുഖയാണ്, എന്നുവെച്ചാൽ തുലനമില്ലാത്ത ആടയാഭരണങ്ങളോട് കൂടിയവളാണ്. അതുപോലെ സുത്രാമ കാലമുഖ സത്രാശന പ്രകര സുത്രാണകാരി ചരണ. സുത്രാമ ഇന്ദ്രൻ, കാലൻ യമൻ മുതലായിട്ടുള്ളതായിട്ടുള്ള സത്രാശനന്മാര്, സത്രാശന പ്രകരം എന്ന് പറഞ്ഞാൽ യജ്ഞബുക്കുകളായ ദേവന്മാരുടെ കൂട്ടം. ആ ദേവന്മാരുടെ കൂട്ടത്തിൻ്റെ സുത്രാണകാരി, നല്ലതുപോലെ ത്രാണം ചെയ്യുന്നതായിട്ടുള്ള രക്ഷിക്കുന്നതായിട്ടുള്ള ചരണങ്ങളോട് കൂടിയവളാണ് ദേവി. സുത്രാണകാരി ചരണ. ചത്ര അനിലാതിരയ പത്രാഭിരാമ ഗുണ മിത്രാമരീ സമവധൂ. അപ്പൊ ദേവി വെൺകൊറ്റക്കുടയും വായുവേഗത്തിൽ പോകുന്ന വാഹനവുമുള്ളവളും അഭിരാമ ഗുണങ്ങളോടുകൂടിയതായിട്ടുള്ള തോഴിമാരായിട്ടുള്ള ദേവസ്ത്രീകളോടുകൂടിയ സുന്ദരിയുമാകുന്നു ദേവി. ഭൂമിയെ രക്ഷിക്കുന്ന കാര്യത്തിലും ഭൂമിയെ രക്ഷിക്കുന്നവളും, അതുപോലെ തന്നെ സൂര്യപ്രകാശം പോലെയുള്ളതായിട്ടുള്ള രത്നങ്ങളെ കൊണ്ട് ശോഭിക്കുന്നവളുമായി പുത്രാദിദാന നിപുണയായിരിക്കുന്ന ആ ദേവി എൻ്റെ മനസ്സിൽ, ഞാൻ എൻ്റെ മനസ്സ് എവിടെ പോകുന്നുവോ അവിടെയൊക്കെ ആ ദേവി ഉണ്ടാവട്ടെ. ആ ദേവിയെ ഞാൻ എല്ലായിടത്തും കാണുമാറാകട്ടെ. ഇതായിരുന്നു മൂന്നാമത്തെ ശ്ലോകം. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. ദ്വൈപായന പ്രഭൃതി ശാപായുധ ത്രിദിവസോപാന ധൂളി ചരണ പാപാപഹ സ്വമനുജാപാനുലീന ജനതാപാപനോദ നിപുണ നീപാലയ സുരഭിദുപാളക ദുരിതകുപാദുദഞ്ചയതുമാം രൂപാഭിക ശിഖരി ഭൂപാലവംശമണി ദീപായിത ഭഗവതി. ദ്വൈപായന പ്രഭൃതി ശാപായുധ ത്രിദിവസോപാന ധൂളി ചരണ പാപാപഹ സ്വമനുജാപാനുലീന ജനതാപാപനോദ നിപുണ നിപാലയാസുരഭിദുപാളകാ ദുരിതകുപാദുദഞ്ചയതുമാം രൂപാഭികാശിഖരി ഭൂപാലവംശമണി ദീപായിത ഭഗവതി. അപ്പോ ഈ ശ്ലോകത്തിൽ മൂന്നാമത്തെ വരിയിലെ അവസാന ഭാഗം, ദുരിതകൂപാത് ഉദഞ്ചയതുമാം, അതാണ് പ്രാർത്ഥന. ദുരിതകൂപാത് ഉദഞ്ചയതുമാം. ദുരിതകൂപം, ദുരിതങ്ങളാകുന്ന കിണർ, ദുരിതങ്ങൾ നിറഞ്ഞ പൊട്ടക്കിണറിൽ പതിച്ചു കിടക്കുകയാണ് നമ്മളൊക്കെ. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം സമുദ്രപവാർണവാദ്. ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കുന്നവിടെ ദുരിതകൂപാത് മാം ഉദഞ്ചയതു. ഉദഞ്ചയതു എന്ന് പറഞ്ഞാൽ എന്നെ ഉദ്ധരിച്ചാലും എന്ന് തന്നെയാണ് അർത്ഥം. എന്നെ കരകയറ്റിയാലും എന്നെ മുകളിലേക്ക് വലിച്ചിട്ടാലും, അമ്മയുടെ പാദങ്ങളെ ഞാൻ ആശ്രയിക്കുന്നു, അമ്മ തന്നെ എന്നെ ഈ ദുരിതകൂപത്തിൽ നിന്ന്, ഈ നരക സമാനമായിരിക്കുന്ന ഈ സംസാര സാഗരത്തിൽ നിന്ന്, എൻ്റെ ദുഃഖ പരമ്പരകളിൽ നിന്ന്, ഏതൊക്കെ തരത്തിലുള്ള പീഡകളാണ് ഞാൻ അനുദിനം അനുനിമിഷം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്, അങ്ങനെയുള്ള ആ ദുരിതകൂപത്തിൽ നിന്ന്, അതുപോലെ എൻ്റെ ഈ ശരീരം തന്നെ ഒരു ദുരിതകൂപമാണ് അല്ലേ, ദുരിതം അനുഭവിക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ളതായിട്ടുള്ളൊരു ഉപകരണമോ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും പലർക്കും. കാരണം അവരുടെ ജീവിതത്തിൽ മിക്കവാറും ദുരിതം മാത്രമേ അനുഭവിക്കുന്നുള്ളൂ, വല്ലപ്പോഴും വല്ല സുഖവും കിട്ടുമോന്ന് അറിയില്ല. ആ ഒരു പ്രത്യാശയോടുകൂടിയിട്ടാണ് ജീവിക്കുന്നത്, എന്നെങ്കിലും സുഖം കിട്ടാതിരിക്കില്ല എന്ന് കരുതിയാണ് പലരും കഴിയുന്നത്. പക്ഷെ മിക്കവാറും ദിവസവും ദുരിതം തന്നെയാണ്. അപ്പം അതിനൊക്കെ കാരണമായിരിക്കുന്നത് ഈ ശരീരമാകുന്ന കൂപം തന്നെയാണ്.
ഈ ശരീരമാകുന്ന പൊട്ടക്കിണർ അതിൽ പതിച്ച് നരകിക്കുകയാണ്. അപ്പോൾ ദുരിതകൂപാത് ഉദഞ്ചയതു മാം, മാം ഉദഞ്ചയതു, എന്നെ കരകയറ്റിയാലും എന്നെ ഉദ്ധരിച്ചാലും എന്നാണ് പ്രാർത്ഥന. ആര് ആര് ചെയ്യണം? ഭഗവതി. അവസാന വാക്ക് പറഞ്ഞു ഭഗവതി. ആ ഭഗവതി, ഭഗങ്ങളെല്ലാം തികഞ്ഞവളായ ഭഗവതി എന്നെ മാം ദുരിതകൂപാത് ഉദഞ്ചയതു, ദുരിതകൂപത്തിൽ നിന്ന് ഉദ്ധരിക്കുമാറാകട്ടെ. അപ്പൊ ആ ഭഗവതി കീദൃശ, ഈ ഭഗവതിയെ എങ്ങനെയൊക്കെ ഉള്ളവളായിട്ട് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചു. ഓരോ ശ്ലോകവും ഭഗവതിയെ വർണ്ണിക്കുന്നതാണ്. അപ്പൊ ആ ദേവിയെ ഏതൊക്കെ വിശേഷണങ്ങളെ കൊണ്ടാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ആറോളം വിശേഷണങ്ങളുണ്ട്. നോക്കാം. ദ്വൈപായന പ്രഭൃതി ശാപായുധ ത്രിദിവസോപാന ധൂളി ചരണ, അചരണ. അവിടെ ഒരു വിശേഷണം അവസാനിക്കുകയാണ്. അടുത്തത് പാപാപഹസ്വമനുജാപാനുലീന ജന താപാപനോദ നിപുണ. രണ്ട്, നീപാലയ. മൂന്ന്, സുരഭി ദൂപാളക. നാല്, രൂപാഭിക. അഞ്ച്, ശിഖരി ഭൂപാല വംശമണി ദീപായിത. ആറ്, പിന്നെ ഭഗവതി. അപ്പൊ ഭഗവതിയെ ആറ് അഡ്ജക്റ്റീവ്സ് കൊണ്ട്, ആറ് വിശേഷണങ്ങളെ കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ ഭഗവതി മാം ദുരിതകൂപാത് ഉദഞ്ചയതു, എന്നെ ദുരിതകൂപത്തിൽ നിന്ന് ഉദ്ധരിക്കട്ടെ എന്നുള്ള ആ പ്രാർത്ഥനയാണ്. അപ്പോ എങ്ങനെയുള്ള ഭഗവതി? ആദ്യത്തെ വരി ഒറ്റ വരിയാണ്, ഒറ്റ പദമാണ്, സമസ്ത പദം. ദ്വൈപായന പ്രഭൃതി ശാപായുധ ത്രിദിവ സോപാന ധൂളി ചരണ. ധൂളി ചരണങ്ങളോട് കൂടിയവൾ, അല്ലെങ്കിൽ ചരണധൂളിയോട് കൂടിയവൾ, ദേവിയുടെ ചരണധൂളിയെ ആശ്രയിക്കുന്നവരായ ദ്വൈപായന പ്രഭൃതി, ദ്വൈപായനൻ വ്യാസൻ, പ്രഭൃതി എന്ന് പറഞ്ഞാൽ മുതലായവർ, പ്രമുഖർ എന്നൊക്കെ അർത്ഥം തന്നെയാണ്. അപ്പോൾ വ്യാസൻ മുതലായവർ അവരെങ്ങനെയുള്ളവരാണ്? ശാപായുധന്മാരാണ്. ശാപായുധന്മാരെന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ ചെയ്യാൻ ശക്തിയുള്ളവർ. ശപിക്കുക എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ ചെയ്യുക, എന്ത് വേണമെങ്കിൽ ചെയ്യാതെ. അത് അനുഗ്രഹവുമാവാം, അത് നമ്മുടെ ഭാഷയിൽ ശാപം എന്ന് പറഞ്ഞാൽ നിഗ്രഹിക്കുന്ന രീതിയിലുള്ള ശാപവും ആകാം. അപ്പൊ നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ളവർ എന്നുള്ളതിനെയാണ് ശാപായുധ എന്നുള്ള ശബ്ദം കൊണ്ടിവിടെ സൂചിപ്പിക്കുന്നത്. ശപിക്കുവാൻ ശക്തിയുള്ളവർ, ശാപം തന്നെ ആയുധം, ബ്രഹ്മശാപം എന്നാ പറയുക, ബ്രാഹ്മണരുടെ ശാപം. അപ്പൊ ശാപം അത് അനുഗ്രഹവും ആക്കാം. ബ്രാഹ്മണരുടെ ശാപം എപ്പോഴും അത് അനുഗ്രഹത്തിലേ കലാശിക്കുള്ളൂ. നാരദൻ പലരെയും ശപിച്ചിട്ടുണ്ട്, അവസാനം എന്താവും? അവർക്കത് അനുഗ്രഹമായി മാറും. ദുർവാസാവ് ശപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പല മഹർഷിമാരും, സനകാദികൾ ശപിച്ചു, അവരുടെയൊക്കെ ശാപം അവസാനം അനുഗ്രഹമായി തീരും. ഇപ്പൊ ബ്രാഹ്മണരുടെ ശാപം, മഹാത്മാക്കളുടെ ശാപം എന്ന് പറഞ്ഞാൽ നമ്മെ നേരാക്കാനുള്ള ശിക്ഷയാണ്. നമ്മളോടുള്ള കാരുണ്യം കൊണ്ടുള്ള അനുഗ്രഹം തന്നെയാണത്. ആദ്യം ശാസനാരൂപത്തിൽ നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ വരുമെങ്കിലും, ശിക്ഷയായിട്ട് വരുമെങ്കിലും, പിന്നീട് അതിൻ്റെ അന്ത്യം അത് വളരെ മംഗളകരമായിരിക്കും. വളരെ നല്ലൊരു, നമുക്ക് ഹിതത്തിലാണത് അവസാനിക്കുക. ഏത് ശാപം, മഹാത്മാക്കളുടെ ശാപം എടുത്തു നോക്കിയാലും അതുകൊണ്ട് അനുഗ്രഹീതരായവരെ ഉള്ളൂ. അതുകൊണ്ട് മഹാത്മാക്കളുടെ നിന്ന് എന്തെങ്കിലും ചീത്ത കേൾക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. അവർ നമ്മളെ ചീത്ത പറയണമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളോട് കൺസിഡറേഷൻ ഉണ്ട്, കൺസേൺ ഉണ്ട്, നമ്മളെ കെയർ ചെയ്യുന്നുണ്ട് അവർ എന്നർത്ഥമാണ്. അല്ലെങ്കിൽ അവർക്ക് മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പൊ എന്തുകൊണ്ട് ശാസിക്കുന്നു, എന്തുകൊണ്ട് ചീത്ത പറയുന്നു എന്നാണെങ്കിൽ നമ്മൾ നേരെയാവണം എന്നുള്ളതായിട്ടുള്ള കരുണ കൊണ്ടാണ്. ഇപ്പൊ കാരണവന്മാരൊക്കെ നമ്മളെ ചീത്ത പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരാതിരിക്കട്ടെ,
അവരൊക്കെ നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ചീത്ത പറയുന്നത് എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പൊ ദ്വൈപായന പ്രഭൃതി ശാപായുധന്മാർക്ക് ത്രിദിവ സോപാനം, ത്രിദിവം മൂന്നാം ലോകം അല്ലെങ്കിൽ സ്വർഗം, സ്വർഗത്തിലേക്ക് പോകാനുള്ള സോപാനമായി ഭവിക്കുന്നതാണ് ദേവിയുടെ ചരണധൂളി. അപ്പൊ അങ്ങനെയുള്ള ധൂളികളോടുകൂടിയ ചരണങ്ങളാണ് ദേവിയുടെ, ദേവിയുടെ ചരണം, ചരണത്തിൽ നിന്നുള്ള ധൂളിയെ ആശ്രയിച്ചാൽ ഇവിടെ ത്രിദിവം എന്നുള്ളതൊരു ആലങ്കാരികമായ ഒരു പ്രയോഗം, ഊർധ്വ ലോകങ്ങളിലേക്ക് ഗമിക്കാൻ എന്ന അർത്ഥത്തില്. അവർക്കിപ്പോ സ്വർഗത്തിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ സ്വർഗമല്ല, അവർക്ക് അതിലും ഉന്നതങ്ങളിലേക്ക് മോക്ഷപദവിയിലേക്ക് പോകാനുള്ള അതിന്റെ പ്രതീകമായിട്ടുള്ള ത്രിദിവ സോപാനം എന്ന് പറഞ്ഞു എന്ന് മാത്രം. സ്വർഗത്തിലേക്കുള്ള സോപാനം ചവിട്ടുപടികൾ, ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഉപായം, മാർഗം എന്നൊക്കെ അർത്ഥം തന്നെയാണ്. അപ്പോ സ്വർഗമല്ല ഇവിടെ, അവർക്ക് മോക്ഷപദവിയിലേക്ക് കയറുവാനുള്ള ആശ്രയമായി ഭവിക്കുന്നതാണ് ദേവിയുടെ ചരണധൂളികൾ. അപ്പൊ അങ്ങനെയുള്ള ധൂളികളോടുകൂടിയ ചരണ പ്രഭൃതി ശാപായുധ ത്രിദിവ സോപാന ധൂളി ചരണ. വ്യാസൻ മുതലായ മുനീന്ദ്രന്മാർക്ക് എല്ലാവർക്കും അവർ ശാപായുധന്മാരാണ്, ശപിക്കാൻ ശക്തിയുള്ളവരാണ്, അനുഗ്രഹിക്കാനും ശക്തിയുള്ളവരാണ്. അങ്ങനെയുള്ളവർക്ക് ത്രിദിവം അഥവാ സ്വർഗത്തിലേക്കോ അതിൻ്റെ മുകളിലേക്കോ പോകാനുള്ളതായിട്ടുള്ള സോപാനമായി ഭവിച്ചതാണ് ദേവിയുടെ ധൂളി, പാദധൂളി. അങ്ങനെയുള്ള ധൂളികളോടുകൂടിയ ചരണത്തോടുകൂടിയവൾ ഭഗവതി. അടുത്തത് പാപാപഹസ്വമനുജാപാനുശീലീന ജനതാപാപനോദ നിപുണ. ദേവി താപ അപനോദ നിപുണയാണ്, അവസാനം പറഞ്ഞതാണ് താപാപനോദ നിപുണ. താപ അപനോദ നിപുണ, താപം ദുഃഖം, താപത്രയങ്ങളെയും അപനോദം ചെയ്യുക, അപനോദം ചെയ്യുക, നശിപ്പിച്ചു കളയുക, ദൂരേക്ക് തള്ളിക്കളയുക എന്നൊക്കെ അർത്ഥം. അപ്പൊ താപങ്ങളെ അപനോദനം ചെയ്യുക, അതിൽ നിപുണയാണ്, സമർത്ഥയാണ്. എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നതിലും അകറ്റുന്നതിലും മിടുക്കിയാണ് ദേവി, നിപുണയാണ്. ആരുടെ ജന എന്ന് പറഞ്ഞിട്ടുണ്ട്? ഏത് ജനം? ജാപാനുലീന ജനം. ജാപാനുലീന ജനം, ജാപം എന്ന് പറഞ്ഞാൽ ജപം തന്നെയാണ്, ജപം ചെയ്യുന്നവർ, അതിൽ അനുലീനരായവർ, നിരന്തരം മുഴുകിയവർ. അപ്പൊ ജപകാര്യത്തിൽ നിരന്തരം മുഴുകിയവരായ ജനങ്ങളുടെ താപങ്ങളെ അപനോദനം ചെയ്യുന്നതിൽ നിപുണയാണ് ദേവി. എന്ത് ജപിക്കുന്നവരാണ്? അവർ എന്തെങ്കിലും ജപിച്ചാൽ പോരാ, ഇവിടെയോ സ്വമനു, സ്വമനു എന്ന് പറഞ്ഞാലോ സ്വമന്ത്രം, സ്വമന്ത്രം എന്ന് പറഞ്ഞാൽ ദേവിയുടെ മന്ത്രം എന്നർത്ഥം. ദേവിയെ സംബന്ധിച്ചതായിട്ടുള്ള മന്ത്രങ്ങളെ ജപിക്കുന്നതിൽ അനുലീനരായിരിക്കുന്ന ജനങ്ങളുടെ താപങ്ങളെ അപനോദനം ചെയ്യുന്നതിൽ നിപുണയായിരിക്കുന്നവൾ. ഇപ്പൊ മനു എന്നാൽ മന്ത്രം എന്നർത്ഥമാണ്. ഇവിടെ സ്വമനു സ്വന്തം മന്ത്രം, മനുതേ ഇതി മന്ത്ര, മനനാത് ത്രായതേ ഇതി മന്ത്ര. ചിന്തിക്കപ്പെടുന്നത് കൊണ്ട്, ധ്യാനിക്കപ്പെടുന്നത് കൊണ്ട്, മനനം ചെയ്യപ്പെടുന്നത് കൊണ്ടൊക്കെ മനു എന്ന മന്ത്രത്തിന് പര്യായം. മനു എന്നാൽ മന്ത്രമാണ്. ഇപ്പൊ സ്വമനു സ്വന്തം മന്ത്രം, ദേവിയെ സംബന്ധിച്ച മന്ത്രം. അത് എങ്ങനെയുള്ളതാണ്? ആ മന്ത്രത്തിന് എന്ത് ശക്തിയാ ഉള്ളത്? പാപാപഹ, പാപങ്ങളെയെല്ലാം അപഹരിക്കുന്നതാണ് ദേവിയുടെ മന്ത്രം. ദേവിയുടെ ഏത് മന്ത്രം ചൊല്ലിയാലും നമ്മുടെ ഉള്ളിലുള്ളതായിട്ടുള്ള പാപവാസനകളെ മുഴുവൻ അത് കത്തിച്ചു കളയും. അങ്ങനെയാണ് നമ്മുടെ ദുരിതങ്ങളൊക്കെ നശിക്കുക. ദുരിതകൂപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ദുരിതകൂപത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ദേവിയുടെ പാപാപഹങ്ങളായ മന്ത്രങ്ങളെ നമ്മൾ ജപിക്കുന്നതിൽ അനുലീനരായിരിക്കുന്ന ജനങ്ങളായാൽ അവരുടെ താപങ്ങളെ അപനോദനം ചെയ്യുന്നതിൽ ദേവി നിപുണയാകുന്നു. അപ്പൊ പാപാപഹ സ്വമനു, പാപങ്ങളെ നശിപ്പിക്കുന്ന ദേവിയുടെ മന്ത്രം, തന്റെ മന്ത്രത്തെ ജാപാനുലീന ജനം, ജപം ചെയ്യുന്നതിൽ അനുലീനരായിരിക്കുന്ന, നിരന്തരം ലീനരായിരിക്കുന്ന ജനങ്ങളുടെ
താപാപനോദ നിപുണ, താപങ്ങളെ അപനോദനം ചെയ്യുന്നതിൽ സമർത്ഥ. അങ്ങനെയുള്ള ദേവി ഭഗവതി എന്നെ ദുരിതകോപത്തിൽ നിന്ന് ഉദ്ധരിക്കട്ടെ എന്നാണ് താല്പര്യം. അപ്പോൾ രണ്ടാമത്തെ വിശേഷണം രണ്ടാമത്തെ വരി കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ വരിയിൽ നീപാലയ സുരപി ധൂപാളക ദുരിതകൂപാദുദഞ്ചയതു മാം. ദുരിതകൂപാത് ഉദഞ്ചയതു മാം, അത് അർത്ഥം പറഞ്ഞു നമ്മൾ. മാം ദുരിതകൂപാത് ഉദഞ്ചയതു, എന്നെ ദുരിതകൂപത്തിൽ നിന്ന് ഉദ്ധരിക്കട്ടെ. അപ്പൊ ആദ്യം രണ്ട് നീപം എന്നത് കദംബ വനത്തിന്റെ കദംബ വൃക്ഷത്തിന്റെ മറ്റൊരു പേരാണ് നീപവൃക്ഷം. അപ്പൊ നീപവൃക്ഷങ്ങൾ കദംബവനം ആലയമായിരിക്കുന്നവൾ നീപാലയ, കദംബവനത്തിൽ വസിക്കുന്നവളും കദംബവനവാസിനിയാണ് ദേവി. അപ്പോ കദംബവനത്തിൽ വസിക്കുന്നവളായ നീപാലയ സുരഭിധൂപാളക, അളകം എന്നാൽ ദേവിയുടെ കുറുനിര അല്ലെങ്കിൽ തലമുടി എന്നൊക്കെ അർത്ഥമാണ്. അപ്പൊ തലമുടിയില് സുരഭിധൂപം എന്ന് പറഞ്ഞാലോ നല്ല സുഗന്ധമുള്ള ധൂപം കൊണ്ട് പുകച്ചതാണ്, സാമ്പ്രാണിയും അല്ലെങ്കിൽ അതുപോലെയുള്ളതായിട്ടുള്ള അഖിലും അങ്ങനെ കുങ്കുല്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് അല്ലേ, മട്ടിപ്പാൽ എന്നൊക്കെയോ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് അതിട്ട് പുകച്ചിട്ട് തലമുടിയെ അതിലിട്ടിങ്ങനെ ഡ്രൈ ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട് രാജകീയമായിട്ടുള്ള രീതിയിൽ. അപ്പോ അതാണ് ഇവിടെ പറഞ്ഞത് സുരഭിധൂപാളക. സുരഭിധൂപം സുഗന്ധ പുകയോടുകൂടിയ അളകത്തോടു കൂടിയവൾ, തലമുടിയോട് കൂടിയവൾ. അപ്പൊ ദേവി ഇപ്പൊ തലപ്പ നേരാക്കിയിട്ട് വന്നതാ, കുളി കഴിഞ്ഞ് തല ഡ്രൈ ചെയ്യാനായിക്കൊണ്ട് സുരഭി ധൂപങ്ങളെ കൊണ്ട് തോഴിമാര് ദേവിയെ ശുശ്രൂഷിച്ചു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു സുരഭി നല്ലോണമുണ്ട്. മാത്രമല്ല ആ ധൂപത്തിന്റെ ചെറിയ ലാഞ്ചനയും കാണുന്നുണ്ട്. അപ്പൊ നീപാലയ സുരഭിധൂപാളക, നല്ല സുഗന്ധമുള്ള ധൂപം ധൂപം കൊണ്ട് ഉണക്കിയതായിട്ട് തലമുടിയോട് കൂടിയവളും അഭിതഹ, നല്ലതുപോലെ നടത്തും, എല്ലാം കൊണ്ടും രൂപഭംഗി തികഞ്ഞവൾ, ലോകമോഹനമായിട്ടുള്ള ആകാരഭംഗിയോട് കൂടിയവൾ, ആകാര സവിശേഷതയോട് കൂടിയവൾ, അത്യന്ത സുന്ദര രൂപിണി എന്നൊക്കെ അർത്ഥം രൂപാഭിക. അപ്പൊ അത്യന്ത സുന്ദരിയായ ത്രിപുര സുന്ദരി, ആ ത്രിപുര സുന്ദരിയേക്കാൾ വേറെ ഒരാളും സൗന്ദര്യമില്ല മുകളില്, അങ്ങനെയുള്ള രൂപാഭിക. ശിഖരി ഭൂപാലവംശം അണിദീപായിത, ദേവി എന്നോട് പറഞ്ഞു ശിഖരി ഭൂപാലവംശ മണിദീപായിത. ശിഖരി ഭൂപാലവംശം, ശിഖരി ഭൂപാലൻ, ശിഖരി എന്ന് പറഞ്ഞാൽ പർവ്വതം, ശിഖരമുള്ളത് ശിഖരി, കൊടുമുടികളുള്ളത് പർവ്വതം. ആ അതിൻ്റെ ഭൂപാലൻ രാജാവാണ് ഹിമവാൻ. അദ്ദേഹത്തിൻ്റെ വംശത്തിന് മണിദീപായിത, രത്നദീപം, മണിവിളക്ക്, അയിത എന്ന് പറഞ്ഞാൽ അതുപോലെ ഇരിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ മണിവിളക്ക് അവിടെയുള്ള വസ്തുക്കളെയൊക്കെ പ്രകാശിപ്പിക്കുന്ന, ഞാനിവിടെ ഉണ്ടേ, ഇതവിടെ ചില വസ്തുക്കളൊക്കെ ഉണ്ടേ എന്ന് പ്രകാശിപ്പിക്കുന്നതാണ് മണിവിളക്ക്, രത്നവിളക്ക്. ഇവിടെ ഈ ശിഖരിഭൂപന്റെ ഭൂപാലന്റെ വംശത്തെ, ഹിമവാന്റെ വംശത്തെ എന്നും ലോകത്തിൽ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും ദേവി. പാർവതിയുടെ പേരിൽ എന്നും ഹിമവാൻ കീർത്തി കേട്ടവനായി ഭവിക്കും. പാർവതിയുടെ അച്ഛനാണ്, അതുപോലെ ആ വംശത്തിന് തന്നെ, ആ ഹിമാലയത്തിൻ്റെ വംശത്തിന് തന്നെ ഐശ്വര്യം കീർത്തി ദേവിയുടെ പേരുകൊണ്ട് ഉണ്ടാകും. അപ്പോ ശിഖരി ഭൂപാല വംശ മണിദീപായിത, ശിഖരിഭൂപാലന്റെ പർവ്വതരാജന്റെ വംശത്തിന് രത്ന അല്ലെങ്കിൽ മണിവിളക്ക് പോലെ ശോഭിക്കുന്നവളായ ആ ഭഗവതി
നേമാം ദുരിതകൂപാത് ഉദഞ്ജയതോ സാഗരത്തിൽ നിന്ന് കരകയറ്റട്ടെ. സോപാന ധൂളി ചരണ പാപാപഹസ്വമനുജാപാനുലീന ജനതാപാപനോദ നിപുണ നീപാലയാ സുരഭി ദുപാളഗാ ദുരിതകൂപാദുദഞ്ചയതുമാം രൂപാഭിഗാശികരി ഭൂപാലവംശമണിദീപായിത ഭഗവതി. റേഞ്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. അടുത്ത ശ്ലോകം കാണാൻ പറ്റില്ലേ? എല്ലാവർക്കും കാണാനും കേൾക്കാനും പറ്റുന്നുണ്ടോ? ഡിസ്റ്റർബൻസ് ഉണ്ടല്ലോ ഇടയ്ക്ക്. കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ? കാണാൻ കഴിയുന്നുണ്ടോ? മറുപടിയില്ല. ആരുടെ വരുമ്പോ എല്ലാവരും കൂടി വരും. ചൊല്ലാം, അടുത്ത ശ്ലോകം ചൊല്ലാം. അഞ്ചാം ശ്ലോകം. ീരാത്മതനു താളീ സകൃത് പ്രിയ കപാലീഷു ഖേലതിഭയ വ്യാളീന കുല്യസിത ചൂളീപരാ ചരണ ധൂളീല സന്മുനിവരാ വാളീ ഭൃതി സ്രവസി താളീദളം വഹതി ശോഭിതിലക സാളീകരോതു മമ കാളീ മനസ്വപദ നാളീക സേവന വിദൗ യാളീഭിരാത്മതനു താളീ സകൃത് പ്രിയ കപാലീഷു കേളതിഭയ വ്യാളീന കുല്യസിത ചൂളീപരാചരണ ധൂളീല സന്മുനിവരാ ബാലീ ഭൃതി സ്രവസി താളീദളം വഹതി യാളീക ശോഭിതിലക സാളീകരോതു മമ കാളീ മന സ്വപദ നാളീക സേവന വിദൗ. ഇതും വളരെ രസകരമായ ശ്ലോകം. അവസാനത്തെ വരിയില് ആണ് പ്രാർത്ഥന. മമ മനഃ ആളീകരോതു. അവസാനത്തെ വരിയില് സാളീകരോതു എന്നുണ്ടായില്ല, സാ മാറ്റിയിട്ട് ആളീകരോതു. സാ അവൾ, ആരവൾ? കാളീ എന്ന് പിന്നെ പറയുന്നുണ്ട്. സാ കാളീ മമ മനഃ ആളീകരോതു. ആ കാളീ മമ മനഃ എന്റെ മനസ്സിനെ ആളീകരോതു. ആളീകരോതു എന്ന് പറഞ്ഞാൽ ആളി എന്ന് പറഞ്ഞാൽ വണ്ട് നടത്തുണ്ട്, അളി. അല്ലെങ്കിൽ അളീകരോതു നടത്താൽ മതി, അളീകരോതു വേണ്ട, അളീകരോതു. സാ അളീകരോതു, അങ്ങനെ പിരിച്ചാൽ മതി. അപ്പൊ അളീകരോതു എന്ന് പറഞ്ഞാൽ വണ്ടാക്കി ചെയ്യട്ടെ. ആരെ? എന്റെ മനസ്സിനെ. എന്തില്? സ്വപദനാളീക സേവന വിധൗ. സ്വപദനാളീക സേവനവിധൗ. സ്വപദം, ദേവിയുടെ തന്നെ പാദം. അത് നാളീകം. നാളീകം എന്ന് പറഞ്ഞാൽ താമര. അപ്പൊ നാളീക സേവനം, ദേവിയുടെ പദകമലങ്ങളെ സേവിക്കുന്ന വിധിയിൽ, ആ കാര്യത്തിൽ എൻ്റെ മനസ്സിനെ ഈ കാളി ഒരു വണ്ടാക്കി തീർക്കട്ടെ. അപ്പൊ ദേവിയുടെ പാദകമലങ്ങളെ സേവിക്കുന്ന രീതിയിൽ
എൻ്റെ മനസ്സിനെ ഒരു വണ്ടാക്കി തീർക്കട്ടെ, എൻ്റെ മനസ്സിനെ ഒരു വണ്ടാക്കി തീർക്കട്ടെ. നമ്മുടെ ദേഹം പ്രാർത്ഥിച്ചതുപോലെ, ആരെ, നമ്മുടെ കുലശേഖര ആഴ്വാർ പ്രാർത്ഥിച്ചതുപോലെ, എൻ്റെ മനസ്സിനെ ഒരു രാജഹംസമാക്കി തീർത്താലും അദ്യൈവമേ വിശദു മാനസ രാജഹംസ, എവിടെ, അങ്ങയുടെ പാദ കമലത്തിൽ, പാദ പഞ്ചരത്തിൽ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ പറഞ്ഞു, സ്വപദ നാളീക സേവന വിധൗ സാ കാളി മമ മനഃ അളീകരോതു. സ്വന്തം പാദത്തെ, പാദകമലത്തെ സേവിക്കുന്ന ആ കാര്യത്തിൽ എൻ്റെ മനസ്സിനെ ആ കാളി ഒരു കരിവണ്ടാക്കി തീർക്കട്ടെ, ഒരു അളിയായി തീർക്കുകരുന്ന മതിച്ചിരിക്കുന്ന ഒരു വണ്ടിനെ പോലെ ദേവിയുടെ പാദങ്ങളിൽ തന്നെ വിശ്രമിക്കുമാറാകട്ടെ, വേറെ എവിടെയും പോകാതെ. അതാണ് അവസാനത്തെ വരിയിലുള്ള പ്രാർത്ഥന. അപ്പൊ ഇവിടെ കാളി എന്ന് പറഞ്ഞത് സാ കാളി, ദേവിയെ കാളി എന്ന് വിശേഷിപ്പിച്ചു. പാർവതി തന്നെയാണ് ഇവിടെ കാളി. പാർവതിയെ ഭഗവാൻ തന്നെ, മഹാദേവൻ തന്നെ ഇടയ്ക്ക് കാളി എന്ന് വിളിക്കും. അപ്പോഴാണ് കാളിക്ക് സങ്കടമായിട്ട് കാളി ഗൗരിയായി മാറിയത് അല്ലേ. കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ കറുത്തവളായിരുന്നു, കാളിയായിരുന്നു. ഹിമവാന്റെ പുത്രിയായിട്ട് വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ കാളിയായിരുന്നു. അപ്പോൾ ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് കാളി കാളി എന്ന് വിളിക്കുമ്പോൾ ദേവിക്ക് തോന്നും, ഞാൻ കറുത്തതുകൊണ്ടല്ലേ എങ്ങനെ വിളിക്കണത്, കാളവർണം കാലവർണം എന്ന് പറഞ്ഞാൽ കറുപ്പാണ്. അപ്പോൾ കാളി എന്ന് പറഞ്ഞാൽ കറുത്തവളെ, കരിമീ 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 എന്ന് വിളിക്കുന്നത് പോലെ തോന്നി. ഭഗവാൻ നല്ല വെളുപ്പാണേ, ഗൗരവർണമാണ്. അപ്പോൾ ദേവിക്ക് സങ്കടമായി, എന്നാൽ പിന്നെ ഞാനും വെളുത്തളയാം എന്ന് തീരുമാനിച്ചിട്ടാണ് ദേവി എന്ത് ചെയ്തു, തൻ്റെ ശരീരകോശത്തെ ഉപേക്ഷിച്ചു. കറുത്ത ശരീരകോശത്തെ ഉപേക്ഷിച്ച് തൻ്റെ ശരീരത്തെ ദേവി തന്നെ സ്വയം തൻ്റെ ശക്തി കൊണ്ട് വെളുപ്പാക്കി. അങ്ങനെയാണ് ഗൗരി എന്നാക്കി മാറ്റിയത്. പറഞ്ഞാൽ ഗൗരവർണമുള്ളവൾ, വെളുത്തവൾ. നമ്മളെ ദേവി മഹാത്മ്യത്തിലെ 5-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, കൗശികി എന്ന് പറഞ്ഞ ദേവിയെ കുറിച്ച് പറഞ്ഞപ്പോൾ. കൗശികി എന്ന് പറഞ്ഞ ദേവി, ദേവിയുടെ ശരീരകോശം ഉപേക്ഷിച്ച ആ കോശത്തിൽ നിന്നുണ്ടായവളാണ് കൗശികി ദേവി. അപ്പോ ദേവി കാളിയുമാണ് ഗൗരിയുമാണ്, ഏതു പേരിലും വിളിക്കാം നമുക്ക്. അപ്പൊ ആ കാളി എൻ്റെ മനസ്സാകുന്ന വണ്ടിനെ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ ഒരു വണ്ടാക്കി തീർക്കട്ടെ, ദേവിയുടെ പാദങ്ങളെ നുകരുന്ന, പാദ മധു നുകരുന്ന കാര്യത്തിൽ എന്നാണ്. അപ്പൊ ഇവിടെ ആദ്യത്തെ വരിയിൽ ആ ദേവിയെ വിശേഷിപ്പിക്കുന്നതായിട്ടുള്ള പദങ്ങൾ ഏതൊക്കെയാണ്, യാ എന്ന് പൊരിക്കണം ആദ്യം. യാ ആളീബിഹി ആത്മതനു താളി ആത്മതനു താളി സകൃത്പ്രിയ കപാലീഷു കേലതി. ഇവിടെ ദേവിയെ ഡയറക്റ്റ് ആയിട്ട് വിശേഷിപ്പിക്കുകയല്ല, യാനെ വിശേഷിപ്പിച്ചുള്ളൂ. യാ ഏതൊരുവൾ, ഏതൊരുവൾ എന്ത് ചെയ്യുന്നു, ആളീബിഹി, ആളീബിഹി എന്ന് പറഞ്ഞാൽ ആളികളോടുകൂടെ, തോഴികളോടുകൂടെ, ആത്മതനു തൻ്റെ ശരീരത്തെ, അല്ല തൻ്റെ ശരീരത്തിൽ താളി, താളി എന്ന് പറഞ്ഞാലോ താളം പിടിച്ചുകൊണ്ട്, തൻ്റെ ശരീരത്തിൽ താളം പിടിക്കുന്നവളായിട്ട്, ആത്മതനു താളി, കൂട്ടുകാരോടുകൂടി സ്വന്തം ശരീരത്തിൽ തന്നെ താളം പിടിച്ചുകൊണ്ട്, സകൃത് പ്രിയ കപാലീഷു ഖേലതി. പലപ്പോഴും ആ പ്രിയ കപാലീഷു എന്നുള്ളത് കദംബവനം എന്നുള്ളതിൻ്റെ ഒരു പര്യായ ശബ്ദമായിട്ടാണ് പറയുന്നത്. അപ്പൊ കദംബവനങ്ങളിൽ ഖേലതി കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ സ്വന്തം ശരീരത്തിൽ തന്നെത്താൻ തന്നെ താളം പിടിച്ചുകൊണ്ട് തോഴിമാരോടുകൂടി കദംബവനത്തിൽ ഖേലതി കളിച്ചുകൊണ്ടിരിക്കുന്നവൾ ഏതൊരുവളോ, അങ്ങനെയുള്ളവൾ. അതുപോലെ ഏതൊരുവളാണോ, വ്യാലീന വ്യാലീ നകുലി, വ്യാലീന കുല്യസിത ചിവളീപര എന്നൊക്കെ പറയുമ്പോൾ അതിനെ പിരിക്കേണ്ടത് വ്യാലീ നകുലി, വ്യാളീ നകുലി, അതൊരു നാമമാണ് ദേവിയുടെ, ഇവിടെ ഇവിടെ വിശേഷിപ്പിച്ചതാണ് വ്യാളീ നകുലി. പിന്നെ പിരിക്കുമ്പോൾ അസിത ചൂളീപര, രണ്ടാമത്തെ വിശേഷണം.
പിന്നെ ചരണതൂളീലസൻ മുനിവര. അപ്പൊ രണ്ടാമത്തെ വരിയില് ദേവിയെ മൂന്ന് വിശേഷണങ്ങൾ കൊണ്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? വ്യാളി നകുലി. വ്യാളം എന്ന് പറഞ്ഞാൽ സർപ്പമാണ്, അതിൻ്റെ സ്ത്രീലിംഗമാണ് വ്യാളി. അപ്പൊ പെൺ സർപ്പം. നകുലം കീരിയാണ്, അതിൻ്റെ സ്ത്രീലിംഗം നകുലി. അപ്പൊ പാമ്പും കീരിയും എങ്ങനെയോ അതുപോലെ. ഇവിടെ മുമ്പിലത്തെ വരിയിൽ പറഞ്ഞിട്ട് വ്യാളി നകുലി എന്നുള്ളത് ഭയ എന്നുള്ള മുകളിലെ വരിയിൽ ബാക്കി വെച്ചിട്ടുണ്ട്. ഖേലതി കഴിഞ്ഞിട്ട് ഭയ വ്യാളി നകുലി, ഭയമാകുന്ന വ്യാളിക്ക് നകുലിയായിരിക്കുന്നവൾ. നമ്മുടെ ഭയമാകുന്ന വ്യാളത്തിന് സർപ്പത്തിന് കീരിയായിരിക്കുന്നവൾ, പെൺകീരിയായിരിക്കുന്നവൾ അല്ലേ? കീരികൾക്ക് പാമ്പിനെ ഒട്ടും ഭയമില്ല. പാമ്പിനെ ഒട്ടും ഭയമില്ലാത്തൊരു ജന്തുവാണ് കീരി. അതിൻ്റെ പുറകെ ഓടിച്ചിട്ട് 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 പിടിക്കും. അത് മരത്തിലൊക്കെയാണ് കയറിയിരിക്കണമെങ്കിലും അതിലേക്കും കയറി പിടിക്കാൻ നോക്കും. അത് ഇങ്ങോട്ട് ആക്രമിച്ചാലും അതിന് പേടിയൊന്നുമില്ല. അപ്പൊ ഭയമേ ഇല്ലാത്ത ഒരു സർപ്പത്തെ ഭയമില്ലാത്തൊരു ജന്തുവാണ് കീരി. ബാക്കി എല്ലാ ജന്തുക്കളും സർപ്പത്തെ ഭയപ്പെടും, ആനയും സിംഹവും വരെ ഭയപ്പെടും. പക്ഷെ കീരിക്ക് ചെറിയൊരു സാധനമാണെങ്കിൽ പോലും അത് അങ്ങോട്ട് അഗ്രസീവായിട്ട് ചെന്ന് അറ്റാക്ക് ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ്. അതിനെന്താ വിവരമില്ലേന്ന് തോന്നിപ്പോകും നമുക്ക്. എന്ത് പൊട്ടത്തരായി കണ്ടിങ്ങനെ വലിയ വലിയ പാമ്പിനെയൊക്കെ ചെന്ന് ഇങ്ങനെ ആക്രമിക്കുന്നത്, അതിന് ആപത്ത് പറ്റില്ലേ എന്ന് തോന്നിപ്പോകും. അത് അതിന്റെ ശീലമാണ്, അതിന് യാതൊരു കൂസലും ഇല്ല. പാമ്പ് പേടിച്ച് മരത്തിലൊക്കെ അഴിഞ്ഞു കയറിയാൽ അത് പുറകെ ഓടിച്ചിട്ട് പിടിച്ച് വലിച്ചഴിച്ചോണ്ട് വരും. ഇതെന്താ അതിൻ്റെ ഒരു ശക്തി എന്ന് അത്ഭുതമാണ്. കീരിയുടെ വലുപ്പത്തിനേക്കാൾ നാലരട്ടിയുണ്ടാവും ചിലപ്പോൾ പാമ്പിൻ്റെ വലുപ്പം, പക്ഷെ അതിന് പേടിയില്ല. അപ്പൊ ഇവിടെ ഭയമാകുന്ന സർപ്പിണിക്ക് പെൺകീരിയായിരിക്കുന്നവളാണ് ദേവി. നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന എല്ലാ ഭയവും ഭയത്തെയും സർപ്പത്തോട് ഉപമിച്ചിട്ട് ആ സർപ്പം ആ ഭയമാകുന്ന സർപ്പത്തെ നശിപ്പിക്കുന്നതിൽ ദേവി ഒരു പെൺകീരിയെ പോലെ. അതാണ് ഭയവ്യാളി നകുലി, ഭയമാകുന്ന വ്യാളിക്ക് നകുലിയായിരിക്കുന്നവളും. പിന്നെ അസിത ചൂളീപര. ചൂളീപരം എന്ന് പറഞ്ഞാൽ ദേവിയുടെ തലമുടി ഭാരം, കേശഭാരം. അത് അസിതം. അസിതം എന്ന് പറഞ്ഞാൽ കറുത്തത്. സിതം വെളുത്തതാണ്, അസിതം കറുത്ത. അപ്പൊ നല്ല കറുത്ത കേശഭാരത്തോട് കൂടിയവളും. ചരണതൂളീലസൻ മുനിവര. ചരണതൂളി ദേവിയുടെ പാദതൂളി, അത് ലസിക്കുന്ന ദേവിയുടെ പാദതൂളികളെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്നവരായ മുനിവരന്മാരോട് കൂടിയവളും. മുനിവരന്മാരൊക്കെ ദേവിയുടെ പാദതൂളിയെ സേവിക്കുന്നു. അങ്ങനെ ചരണതൂളീലസൻ മുനിവര. ഇങ്ങനെ മൂന്ന് വിശേഷണങ്ങൾ രണ്ടാമത്തെ വരിയിൽ. ഭയവ്യാളി നകുലി, അസിത ചൂളീപര, ചരണതൂളീലസൻ മുനിവര. പിന്നെയോ മൂന്നാമത്തെ വരിയില് ബാലീപ്രതിശ്രവസി താളീതളം വഹതിയാളീകശോഭി തിലക. അപ്പൊ അതിൽ രണ്ട് വിശേഷണമാണ്. എന്താണ്? ബാലീപ്രതിശ്രവസി താളീതളം വഹതി. അതുവരെ ഒരു വിശേഷണത്തെ പിരിച്ചിട്ട് യാ അളീകശോഭി തിലക എന്ന അടുത്തത്. അപ്പോ ബാലീപ്രതി ശ്രവസി എന്ന് പറഞ്ഞാൽ, ശ്രവസി എന്ന് പറഞ്ഞാൽ ചെവിയിൽ, ശ്രോത്രേന്ദ്രിയത്തിൽ എന്താണ് ധരിച്ചിരിക്കുന്നത്? ബ്രിതി, ഭരിച്ചിരിക്കുന്നു, ധരിച്ചിരിക്കുന്നു. എന്ത്? ബാലി. ഇവിടെ ബാലി എന്ന് പറഞ്ഞാൽ വാളി തന്നെയാണ്. നമ്മൾ കൊച്ചുകുട്ടികൾക്കൊക്കെ വാളിയിട്ട് കൊടുക്കും അല്ലെ, കാതിൽ വാളിയിടുക. പണ്ട് ഒരു 15-16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ വേറൊരു ആഭരണവും കാണില്ല, ആകെക്കൂടി ഒരു ഒരു വാളി. പെർമനന്റ് ആണത്. കൊച്ചുകുട്ടികളായിരിക്കും വിട്ട് കഴിഞ്ഞാൽ ഒരു 10-16 വയസ്സ് വരെ കല്യാണ ആലോചന വരെ വാളി തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ കല്യാണത്തിനൊക്കെ ജിമിക്കി കമ്മലൊക്കെ ആവുള്ളൂ. അപ്പോൾ സ്ഥിരമായിരുന്നു ആ വാളി, ഇപ്പൊ കാണാനേ ഇല്ല. അപ്പൊ വാളി എന്നുള്ളത് കാതിലിടുന്ന ആഭരണം, അതിനെയാണ് ബാലി എന്ന് പറഞ്ഞത്. വബയോർ അഭേദഹ, ലളയോർ അഭേദഹ. സംസ്കൃത ഭാഷയിൽ എങ്ങനെ ഭേദമില്ലാതെ പ്രയോഗിക്കാം, വാക്കി പകരം ബാ പ്രയോഗിക്കാം.
ലാക്ക് പകരം ലാ പ്രയോഗിക്കാം, ലാക്ക് പകരം ലാ പ്രയോഗിക്കാം. അപ്പൊ ലളയോർ അഭേദഹ വബയോർ അഭേദഹ. ബാലി എന്ന് പറഞ്ഞാൽ വാളി തന്നെയാണ്. വാളി ബ്രിതി സ്രവസി, വാളി ധരിക്കുന്ന ചെവിയിൽ താളീതളം വഹതി. താളീതളം എന്ന് പറഞ്ഞാൽ താളിയോല, താളിയോല കൊണ്ടുള്ളതായിട്ടുള്ള ആഭരണം ധരിച്ചിരിക്കുന്നു. ഇതാണ് താളീതളം വഹതി, ആഭരണമായിട്ട് താളിയോല പോലെയുള്ളതായിട്ടുള്ള ലോലാക്കൊക്കെ ധരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ താളിയോല കൊണ്ട് തന്നെ ലോലാക്ക് പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. തളീതളം വഹതി യാ, ഏതൊരുവളാണോ അളീക ശോഭി തിലക, അളീകം നെറ്റി, അളകം അളീകം എന്നൊക്കെ പറയുന്നത് നെറ്റി. അതിൽ തിലക, അളകത്തില് ശോഭിക്കുന്ന തിലകത്തോടു കൂടിയവൾ യാ. യാ എന്ന് പറഞ്ഞാൽ ഏതൊരുവളോ. സാ കാളി, ആ കാളി തന്റെ പാദകമലങ്ങളെ സേവിക്കുന്ന കാര്യത്തിൽ മമ മനഃ, എന്റെ മനസ്സിനെ അളീകരോതു, വണ്ടാക്കി ചെയ്യട്ടെ, അതൊരു വണ്ടായി മാറട്ടെ. അപ്പൊ എന്റെ മനസ്സിനെ ഒരു വണ്ടിനെ പോലെ ആവാൻ അനുഗ്രഹിക്കട്ടെ ദേവി. ദേവിയുടെ അനുഗ്രഹം കൊണ്ടേ അത് സാധിക്കുള്ളൂ. അപ്പൊ അതിനായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോ കേട്ടു എന്ന് വിചാരിക്കുന്നു, കുറെയൊക്കെ ബ്രേക്ക് വന്നിട്ടുണ്ട്. ിരാത്മതനു താളി സകൃത് പ്രിയ കപാലീഷു ഖേലതി ഭയവ്യാലീന കുല്യസിത ചൂളീബറ ചരണധൂളീല സന്മുനിവറ ബാലീബൃതിസ്രവസി താളീതലം വഹതി യാളീക ശോഭിതിലക ോത്തു മമ കാളീമന സ്വപദ നാളീക സേവന വിദൗ. ഇന്നവിടെ നിൽക്കട്ടെ, നാളെ തുടരാം. രണ്ട് ശ്ലോകം കണ്ടു. ഓം കായേന വാചാ മനസേന്ദ്രിർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. അപ്പോ ഇന്ന് വൈകിട്ടത്തെ നാരായണീയം ഉണ്ടാവില്ല, ഭാഗവതം ക്ലാസ്സും ഇത്തിരി ലേറ്റാവും. ഭാഗവതം ക്ലാസ് 11:30 ഒന്ന് പുറത്തു പോകാനുണ്ട്, അത്യാവശ്യം. പോയി തിരിച്ചു വന്നിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 11:30 പ്രതീക്ഷിച്ചാൽ മതി. എന്തെങ്കിലും കാരണവശാൽ വരാൻ പറ്റിയില്ലെങ്കിലോ വൈകിയാലോ ക്ഷമിക്കുക. എടുക്കണം എന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അത്രയും വരാൻ ശ്രമിക്കുന്നത്. പറ്റിയില്ലെങ്കിൽ ക്ഷമിക്കുക. വൈകുന്നേരം എന്തായാലും ഒഴിവാക്കാനേ പറ്റുള്ളൂ. എനിക്ക് മീറ്റിംഗ് ഉണ്ട്. പിന്നെ രാത്രി സൗന്ദര്യലഹരി 8:30 ഉണ്ട്, അത് ഉറപ്പാണ്. അപ്പോൾ ഈ ഫോണിൻ്റെ തകരാറും ഒന്ന് നേരെയാക്കാനുണ്ട്. ബാങ്കിൽ കുറച്ച് പണിയുണ്ട് അത്യാവശ്യം, അതിനാണ് പോണത്. ഫോണ് തകരാറ് ശരിയാക്കിയാലേ ക്ലാസ് സുഖമുള്ളൂ. ഇതിൽ ലാപ്ടോപ്പിലെ റേഞ്ച് ശരിയാവുന്നില്ല. ഹരി ഓം.